വണ്ടി മാരുതി സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഡിസയർ തമിഴ്നാട് വണ്ടിയാണ്, ടാക്സി വണ്ടിയാണ്. വണ്ടി ഇതിൽ ഏകദേശം 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്ക് 1 ലാഖിൻ്റെ മേജർ സർവീസിനാണ് വന്നിരിക്കുന്നത്. ഇതിൽ കംപ്ലയിൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിങ്ങും പ്രശ്നം പറയുന്നുണ്ട് കസ്റ്റമർ. അതുപോലെ തന്നെ വൈബ്രേഷൻ, ബോഡി വൈബ്രേഷൻ ഹെവി ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ക്ലച്ച് സെറ്റ് റീപ്ലേസിങ് ഉണ്ട്, ഗിയർ നോബ് റീപ്ലേസിങ്, അതുപോലെ ടൈമിങ് ചെയിന്, EGR മാനിഫോൾഡ്, എൻജിൻ ബെഡ്, ബോഡി വൈബ്രേഷൻ ഹെവി ആയിട്ട് പറയുന്നുണ്ട്. ഫ്രണ്ട് സസ്പെൻഷൻ നോക്കാൻ പറയുന്നുണ്ട്, സീറ്റ് സൗണ്ട്. പിന്നെ മെയിനായിട്ട് ബോഡി സൗണ്ടാണ് ആൾക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ 1,20,000 മേജർ സർവീസ്. അപ്പോൾ ക്ലച്ച്, ടൈമിംഗ് കിറ്റ്, EGR മാനിഫോൾഡ് കംപ്ലീറ്റ് അഴിക്കാനുള്ളത് കൊണ്ട് നമ്മൾ എൻജിൻ അടക്കം പുറത്ത് വെച്ചിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. എന്താ വെച്ചാൽ EGR മാനിഫോൾഡൊക്കെ നമുക്ക് വണ്ടിയിൽ വെച്ച് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് അഴിക്കാൻ ഇത്തിരി പ്രയാസമാണ്. അത് മാത്രമാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല. അതും ടൈമിംഗ് കിറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി വെച്ച് തന്നെ ചെയ്യാം, അതായിരിക്കും എളുപ്പം. പക്ഷേങ്കിൽ ഈ 3 പേർക്ക് ഒരുമിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻജിൻ എടുത്ത് പുറത്ത് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്കത് പക്ക നീറ്റായിട്ട് നമുക്ക് ചെയ്യാനും പറ്റുള്ളൂ. ബോൾട്ടുകളൊന്നും സ്ലിപ്പാകാതെ കറക്റ്റായിട്ട് നീറ്റായിട്ട് അഴിക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഇത് കമ്പനിയിലും കൊടുത്തപ്പോഴും ആ മാനിഫോൾഡ് ബോൾട്ട് പൊട്ടും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുള്ളതൊക്കെ കസ്റ്റമറിനെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ചായിരുന്നു. അപ്പോൾ പിന്നെ കസ്റ്റമർ നേരെ കൊണ്ടുവരിക ചെയ്ത്. ഇപ്പോൾ നമ്മൾ മാനിഫോൾഡ് കംപ്ലീറ്റ് ഇറക്കിയിട്ടുണ്ട്. 1,00,000 ആണെന്നുണ്ടെങ്കിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും പ്രയാസവും വരില്ല, പൊട്ടലോ പിടിക്കലോ ഒന്നും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്താൽ തന്നെ ആ വണ്ടിയുടെ ഒരു പെർഫെക്ഷൻ അതിനകത്ത് കിട്ടുള്ളൂ. നമ്മൾ കംപ്ലീറ്റ് എൻജിൻ അഴിച്ച് പുറത്തെടുത്തിട്ടുണ്ട്, മാനിഫോൾഡ് അഴിച്ചിട്ടുണ്ട്. ഒരു ബോൾട്ടും പൊട്ട് പിടിക്കുക ഒന്നും ഇല്ല. നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും 1,00,000 ആയിട്ടാണ് ഇപ്പോൾ അഴിക്കുന്നത് മാനിഫോൾഡ്. അപ്പോൾ നമുക്ക് ആ ബോൾട്ടും ഇതിൻ്റെ കൂടെ തന്നെ മാറ്റിവിടാം. അപ്പോൾ പിന്നീട് അഴിക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരുവിധ പ്രശ്നം വരില്ല. ഇനിയിപ്പോൾ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കറക്റ്റ് 1.5-ൽ അങ്ങനെ 30,000 കിലോമീറ്ററിൽ കറക്റ്റായിട്ട് മാനിഫോൾഡ് അഴിച്ച് ക്ലീൻ ചെയ്ത് ആ വണ്ടിയുടെ പെർഫെക്ഷൻ അങ്ങനെയേ നിൽക്കും, യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകും. ഇത്ര 1,20 ഓടിയിട്ടും വണ്ടി യാതൊരുവിധ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ക നീറ്റായിട്ടാണ് കസ്റ്റമർ വെച്ചിരിക്കുന്നത് തന്നെ. ഇപ്പോൾ നമ്മൾ ക്ലച്ച് ഇറക്കിയിട്ടുണ്ട്. ക്ലച്ച് അവിടെ ഞാനിപ്പോൾ ക്ലച്ച് പ്ലേറ്റ് കംപ്ലീറ്റ് തീർന്നു. പ്രഷർ പ്ലേറ്റ് അപ്പോൾ എന്തായാലും മാറ്റി നമുക്ക് സെറ്റോട് കൂടിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ മാറ്റാം അതിനകത്ത്. പിന്നെ മാനിഫോൾഡിൻ്റെ അവസ്ഥ ഇത്രയും കാർബൺ ഉണ്ട്, എന്നാലും അധികമില്ല എങ്കിലും കാർബൺ നല്ലവണ്ണം നമ്മുടെ EGR എക്സോസ്റ്റ് ഗ്യാസ് വരുന്ന ഭാഗമൊക്കെ ഫുള്ളായിട്ട് ബ്ലോക്ക് തന്നെയാണ്. കംപ്ലീറ്റ് ആയിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യാം. നമുക്ക് മാനിഫോൾഡ് തൂക്കിയാൽ തന്നെ അറിയാമല്ലോ എത്രത്തോളം കാർബൺ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ടാവും. പിന്നെ കൂടുതലായിട്ടും നമ്മൾ എൻജിൻ റൂം വാഷ് ചെയ്യുമ്പോഴൊക്കെയാണ് കൂടുതൽ പ്രശ്നം വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻജിൻ റൂം വാഷ് ചെയ്യുമ്പോൾ നമ്മൾ എൻജിൻ റൂമിൽ വെള്ളം അടിക്കുമ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കും. ആ കെട്ടി നിൽക്കുമ്പോൾ ഇത് ദ്രവിച്ച്, പ്ലാസ്റ്റിക്കിൽ അധികം പെട്ടെന്ന് പോകില്ല എങ്കിലും ദ്രവിച്ചിട്ട് ആകെ ഉള്ളിൽ ബോൾട്ട്, ഈ സ്ലീവ് ഉണ്ടല്ലോ, ഇത് തുരുമ്പ് പിടിക്കും. ഈ തുരുമ്പ് പിടിക്കുമ്പോഴാണ് ഈ ബോൾട്ട് പൊട്ടുന്നത്. അല്ലാതെ ബ്ലോക്കിൽ യാതൊരുവിധ പ്രശ്നമില്ല. എന്താ വെച്ചാൽ അലുമിനിയം ബ്ലോക്കാണ്, അതുകൊണ്ട് അതിലേക്ക് യാതൊരുവിധ പ്രശ്നം ഉണ്ടാവില്ല. ഈ സ്ലീവാണ് തുരുമ്പ് പിടിച്ചിട്ട് ആ ബോൾട്ടും പിടിച്ചേക്കുന്നത്. അങ്ങനെയാണ് അഴിക്കുമ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യത ഉള്ളത്. അപ്പോൾ കറക്റ്റ് നമ്മൾ ഇനി ബോൾട്ട് ഇടുമ്പോൾ ഗ്രീസൊക്കെ ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ ഇതിലേക്ക് തുരുമ്പ് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. നമുക്കിതിനി എന്തായാലും കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കാം. കൂടെ തന്നെ നമുക്ക് ടൈമിങ് കാര്യങ്ങളൊക്കെ ഇറക്കി ടൈമിങ് ബെൽറ്റും മാറ്റാം. ഇറക്കി വിട്ടോ. ഇപ്പോൾ സ്വിഫ്റ്റിൻ്റെ വർക്ക് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ടൈമിംഗ് കിറ്റ്, അതുപോലെ തന്നെ മറ്റേ ക്ലച്ച് സെറ്റ്,
EGR manifold ക്ലീനിങ്, ഇൻ്റർകൂളർ ക്ലീനിങ്, അങ്ങനെ എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എൻജിൻ ബെഡും ഫുള്ളും മാറ്റിയിട്ടുണ്ട്. അതുപോലെ സ്റ്റെബിലൈസർ ലിങ്ക് റോഡും കട്ട് ബുഷ് ഇതിനകത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കൊന്ന് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് പറയാം എത്രത്തോളം പെർഫോമൻസ് മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളത്. വണ്ടി ഇപ്പോൾ ഓടിച്ച് നോക്കുമ്പോൾ പക്ക പെർഫോമൻസ് ആയിട്ടുണ്ട്. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുത്തൻ വണ്ടി ഓടിക്കുന്ന ആ ഒരു ഫീല് നല്ലവണ്ണം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയാവുന്ന പോലെ നോസിലെ ചെറിയൊരു നോക്കിംഗ് നോയ്സ് നമുക്ക് വരും. എന്താ വെച്ച് കഴിഞ്ഞാൽ EGR മാനിഫോൾഡ് കംപ്ലീറ്റ് എയർ സർക്കുലേഷൻ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു നോക്കിംഗ് നോയ്സ് പോലെ നമുക്ക് കിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡീസൽ കറക്റ്റ് എന്താ പറയുക എയർ ഫ്ലോ റേഷ്യോയ്ക്ക് അനുസരിച്ച് കറക്റ്റ് വിടുമ്പോഴാണ് ആ നോയ്സ് നോയ്സ് വരുന്നത്. അത് കുറച്ച് ഓടി സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ക ഓക്കെ ആവും, വേറെ കുഴപ്പമോ. പിന്നെ കുറച്ച് ഒരു 500-600 കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇതിനേക്കാളും സൈലൻ്റ് ആവും, നല്ല സ്മൂത്ത് ആവും. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുന്നതേ അറിയില്ല, ആ ഒരു ലെവലിലേക്ക് വരും. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ 3rd ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാല് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ഫസ്റ്റ് ഗിയറൊക്കെ എടുത്തിട്ട് പോകുന്നത് പോലുള്ളൊരു ഫീലിൽ നമ്മളെ വലിച്ചങ്ങ് കൊണ്ടുപോകും വണ്ടി. നമ്മൾ ത്രോട്ടിൽ കൊടുക്കുന്നതിനനുസരിച്ച് കണ്ടില്ലേ, കയറി പോകുന്നുണ്ടല്ലേ, ത്രോട്ടിൽ കൊടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ഇപ്പോൾ 4th ഗിയർ ആണെങ്കിലും ശരി അതേ ഒരു ടോർക്ക് നമുക്ക് നല്ലവണ്ണം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഈ മാനിഫോൾഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഷെഡ്യൂളിൽ കറക്റ്റ് ക്ലീൻ ചെയ്താൽ തന്നെ ഈ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിലും വണ്ടി വലിച്ചിട്ട് പോകും, പക്ഷേങ്കിൽ അതിന് കൂടെ നമുക്ക് പുക തള്ളും. പിന്നെ അതുപോലെ തന്നെ വല്ലാത്തൊരു ഫീലിംഗ് ആണ്, ഇങ്ങനെ ഇഴുത്തിട്ട് വലിച്ചിട്ട് പോകുന്ന ഒരു ഫീല് വരും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനീഷ്യലിൽ ആ ഒരു പിക്കപ്പ് കിട്ടും, പിന്നെ ആ കയറി പോകുന്ന ഒരു ഫീലിംഗ് നമുക്ക് എക്സ്ട്രാ നമുക്ക് വേറെ അത് മനസ്സിലാകാൻ പറ്റും വണ്ടി പോകുന്നത്. നമ്മൾ ആക്സിലേഷനിൽ കാല് ഒരു പൊടിക്ക് പോലും നമ്മുടെ കാലിനൊരു വേരിയേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഫീലിംഗ് നമുക്ക് വണ്ടിയിൽ ശരിക്കും അനുഭവപ്പെടും. അത്രയും ഒരു പെർഫോമൻസ് ഇതിനകത്ത് കാണിക്കുകയും ചെയ്യും. ആ ഒരു പെർഫോമൻസ് ഇതിനകത്ത് ഇപ്പോൾ നല്ലവണ്ണം ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റും ചെയ്തിരിക്കുക, ക്ലച്ച്, വണ്ടിയുടെ പുള്ളിങ് പരമായിട്ടുള്ള എല്ലാം, പവർ ഡ്രോപ്പ് ആകുന്ന എല്ലാ ഐറ്റംസും നമ്മൾ ചേഞ്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് സെറ്റ്, EGR മാനിഫോൾഡ്, ഇൻ്റർകൂളർ, എയർ ഫ്ലോ സെൻസർ, എയർമാ സെൻസർ, പിന്നെ അതുപോലെ തന്നെ സൈലൻസർ, കാറ്റലിറ്റിക് കൺവെർട്ടർ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ എയർ സർക്കുലേഷൻ ബന്ധമായിട്ടുള്ള എഞ്ചിൻ പെർഫോമൻസിനെ ബാധിക്കുന്ന എല്ലാ കാര്യവും നമ്മൾ പുത്തനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എഞ്ചിനും പുത്തനായി മനസ്സിലായി. ഈ 1.5 ലക്ഷം 1.20 ഓടിയിട്ടുണ്ട്, 1.30 ഓടിയിട്ടുണ്ട്. 1.30 ഓടിയിട്ടും എഞ്ചിനടക്കം പക്ക നീറ്റായിട്ടാണ് വണ്ടി ഇരിക്കുന്നത് തന്നെ. പക്ക ക്ലിയർ ആണ് വണ്ടി. കസ്റ്റമർ അതുപോലെ തന്നെയാണ് വണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കൂടുതലായിട്ടും ഗിയർ ചേഞ്ചിങ്ങിന് ആവശ്യം വരുന്നില്ല. നമുക്ക് അങ്ങനെ തന്നെ ആ ഒരു ഗിയറിൽ തന്നെ കാല് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കയറിപ്പോകും. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഗിയറിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഗിയറിൽ നിന്ന് മാറ്റി ഡൗൺ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യം വരില്ല, അത്രയും പുള്ളിങ് ഇതിനകത്ത് ആയിട്ടുണ്ട്. പിന്നെ സസ്പെൻഷനൊക്കെ പക്കയാണ് ഇതിനകത്ത്, മറ്റേ ഷോക്കോ കാര്യങ്ങളോ ഒന്നും യാതൊരുവിധ കുഴപ്പമില്ല. നമ്മൾ ലിങ്ക് റോഡ് കട്ട് പുഷൊക്കെ മാറിയിട്ടുണ്ട്. ബാക്കിയുള്ള ഷോക്കിൻ്റെ കാര്യമൊക്കെ എല്ലാം പക്ക തന്നെയാണ്, യാതൊരുവിധ ബുദ്ധിമുട്ടോ അതുപോലെ വീക്കൊന്നുമില്ല. റഫ് റോഡിലാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ഇതാകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ടയർ ഇത്തിരി മോശമാണ്, അതിൻ്റെ ഒരു വബ്ലിങ്ങും അതുപോലെ തന്നെ ഒരു റഫ്നെസ്സും നമുക്ക് അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ടയർ 4 മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം കൂടെ കംപ്ലീറ്റ് ആയിട്ട് സോൾവ് ആവും. വണ്ടി എല്ലാം കൊണ്ടും ഇപ്പോൾ ആ ഒരു പുതിയൊരു വണ്ടിയുടെ ഒരു ഫീല് നമുക്ക് നല്ലവണ്ണം തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. 5th ഗിയറിലാണ് പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ 80ലാണ് പോകുന്നത്. ഒന്നുകൂടെ കാല് കൊടുത്താണ്ടല്ലോ, അതിനനുസരിച്ച് അങ്ങനെ നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന ഫീല് നല്ലവണ്ണം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും